ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ലവ് ബേഡ്സിനെ പറ്റിയിട്ടാണ്. അപ്പോൾ ലവ് ബേഡ്സിനെ വളർത്തുന്നവർക്ക് ഉപകാരപ്പെട്ടൊരു വീഡിയോയുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഇപ്പോൾ ലവ് ബേഡ്സിനെ വളർത്തുന്നവർക്ക് ഉണ്ടാകുന്നൊരു ഒരു പ്രശ്നമാണ് നമ്മുടെ ലവ് ബേഡ്സൊക്കെ തൂങ്ങി നിന്ന് ചത്തു പോകുന്ന ഒരു അവസ്ഥ ഉണ്ടാകാറുണ്ട്. അപ്പോൾ എനിക്കും ഇതുപോലെ എൻ്റെ ലവ് ബേഡ്സും ഇതുപോലെ തൂങ്ങി നിന്ന് ചത്തു പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചില മെഡിസിൻസൊക്കെ ഉപയോഗിച്ചു, പക്ഷേ അതിന് കുറച്ച് ദിവസത്തേക്കൊക്കെ ശമനം വരും. പക്ഷെ വീണ്ടും തൂങ്ങി നിന്നതിൽ ചിലതൊക്കെ ചത്തുപോവുക, അതൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇപ്പം ഞാൻ ഉപയോഗിക്കുന്ന ഒരു സൂപ്പർ മെഡിസിനാണ്. അപ്പോൾ അത് ഉപയോഗിച്ച് തുടങ്ങിയതൊക്കെ പിന്നെ എൻ്റെ ലവ് ബേഡ്സിനൊന്നും ഒരു പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല. അപ്പോൾ അത് ഏത് മെഡിസിനാണ് എന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ മെഡിസിൻ, വിമറാൾ എന്നാണ് ഈ മെഡിസിൻ്റെ പേര്. വിമറാൾ എന്ന് പറയുന്നത് ഒരു വിറ്റാമിൻ സപ്ലിമെൻ്റ് ആയിട്ടുള്ളൊരു വെറ്റിനറി മെഡിസിനാണ്. വെർബാക്ക് എന്നൊരു മൾട്ടിനാഷണൽ കമ്പനിയുടെ ഒരു പ്രൊഡക്റ്റാണിത്. ഇത് വെറ്റിനറി ആവശ്യങ്ങൾക്കായിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇനി നമുക്ക് ഇതിലടങ്ങിയിട്ടുള്ള ന്യൂട്രീഷണൽ വാല്യൂ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിൽ കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ളത് വിറ്റാമിൻ എ ആണ്. വിറ്റാമിൻ എ ബേഡ്സിൻ്റെയും ആനിമൽസിൻ്റെയും ഒക്കെ കാഴ്ചശക്തി വർദ്ധിപ്പിക്കാനും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും ഒക്കെ നല്ലതാണ്. പിന്നെ ഇതിലുള്ളത് വിറ്റാമിൻ D3 ആണ്. സൂര്യപ്രകാശത്തിൽ നിന്ന് ലഭിക്കുന്ന വിറ്റാമിൻ D3യുടെ ഡെഫിഷ്യൻസി ഒക്കെ ഉണ്ടെങ്കിൽ അത് മാറ്റാൻ വേണ്ടിയിട്ട് ഈ സപ്ലിമെൻറ്റ് സഹായിക്കുന്നുണ്ട്. പിന്നെ ഇതിലുള്ളത് വിറ്റാമിൻ ഇ ആണ്. വിറ്റാമിൻ ഇ തൂവലുകളുടെ വളർച്ചയ്ക്കും പിന്നെ ബ്രീഡിംഗ് ടൈമിലൊക്കെ കൊടുക്കുന്നതും വളരെ നല്ലതാണ്. പക്ഷേ ഇത് ഡെയിലി നമുക്ക് നമ്മുടെ ബേഡ്സിനും ആനിമൽസിനും ഒന്നും കൊടുക്കാൻ പാടില്ല. ഇപ്പോൾ ബേഡ്സിനൊക്കെ ആണെങ്കിൽ നമ്മൾ 200 ml വെള്ളത്തിൽ 1 ml എന്ന കണക്കിൽ ആണ് നമ്മൾ കൊടുക്കേണ്ടത്. മഴക്കാലങ്ങളിലാണ് നമ്മുടെ ബേഡ്സിനൊക്കെ കൂടുതൽ രോഗങ്ങളൊക്കെ ബാധിക്കുക. അപ്പോൾ മഴക്കാല സംരക്ഷണത്തിന് നമുക്ക് ഈ മെഡിസിൻ യൂസ് ചെയ്യാവുന്നതാണ്. ഇതെല്ലാം മെഡിക്കൽ സ്റ്റോറിലും ഈസിലി അവൈലബിൾ ആയിട്ടുള്ള ഒരു മെഡിസിനാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.